നമസ്കാരം ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത് ആകാശത്തെ സ്പർശിച്ചു നിൽക്കുന്ന അയ്യപ്പൻമുടിയിലേക്കാണ്. ഇവിടെയാണ് അയ്യപ്പൻമുടി ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോതമംഗലത്ത് നിന്നും 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരുവാൻ സാധിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായാണ് കാണുന്നത് എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇൻട്രസ്റ്റിംഗ് കണ്ടന്റ്സ് നിങ്ങളിൽ എത്തിച്ചേരുകയുള്ളൂ. ഇവിടെ എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ചകളിൽ മാത്രമാണ് ക്ഷേത്രം ഭക്തർക്കായി തുറക്കുന്നത്. ഈ ക്ഷേത്രത്തിന് പിറകിൽ ഒരു ഐതിഹ്യമുണ്ട്. അയ്യപ്പസ്വാമി വേട്ടയ്ക്ക് വന്നപ്പോൾ ഈ മലമുകളിൽ വിശ്രമിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. താഴെ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഇവിടെ ഒന്നുമില്ല എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ കുന്നു കയറി മുകളിലെത്തുമ്പോൾ ഏവരെയും അതിശയിപ്പിക്കുന്ന, കണ്ണുകൾക്ക് കുളിർമയേകുന്ന കാഴ്ചകളാണ് സഞ്ചാരികൾക്ക് ലഭിക്കുന്നത്. മലമുകളിൽ നിന്നും നോക്കുമ്പോൾ 4 ദിശകളിലുമുള്ള ദൂരക്കാഴ്ചകൾ സഞ്ചാരികൾക്ക് വേറൊരു ദൃശ്യാനുഭവമാണ് നൽകുന്നത്. നട്ടുച്ചയ്ക്ക് പോലും നിരന്തരമായ കാറ്റിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ മലയ്ക്ക് മുകളിൽ ചൂട് അനുഭവപ്പെടുന്നില്ല എന്നതാണ് സത്യം. മലയ്ക്ക് മുകളിൽ നിന്നുമുള്ള സൺറൈസ് ആൻഡ് സൺസെറ്റ് വ്യൂസ് വളരെ മനോഹരമാണ്.